നേരത്തെ അമ്മിണി തുണികൾ വെളുപ്പിക്കുന്നൊരമ്മിണിയ മുഷിഞ്ഞു നാറിയ വിടുപ്പ് തുണികൾ കഴുകി ഉണക്കി തേച്ചു കണ്ടാൽ മുഖം ഇരിയും. എന്നാൽ പണത്തിന്റെ കാര്യം കേട്ടാൽ മുഖം തിരിക്കും. അല്ലേലും അമ്മിണിക്ക് ഒടുക്കത്തെ കൂലിയ. 3 കല്ല് കൂട്ടി ചെമ്പ് വെച്ച് കാരമിട്ട് വെള്ളം തിളച്ച് തുണികൾ മുക്കിയെടുത്ത് ഇടിച്ചു കഴുകി പിഴിഞ്ഞെടുത്താൽ നടുവൊടിയും. അതിനാ കൊച്ചമ്മ ഈ കാശ്. കൈത പൂക്കുന്ന കായലോരത്ത് തുണികളൂരി പിഴിയുമ്പോൾ കടത്തുകാരൻ ചെക്കനുണ്ടൊരു കള്ളനോട്ടം. ആ ചെക്കനെ എനിക്കും എൻ മനസ്സിനുള്ളിലെ കള്ളനായി. ആനന്ദപുരത്തെ നമ്പലത്തു മനക്കലെ കരുണിമ തമ്പുരാട്ടി. തറക്കലെ കാവിൽ വിളക്കിനു പോലും പടിപ്പുര ഇറങ്ങാത്ത തമ്പുരാട്ടി. ആ മനക്കലെ വിടുപ്പുകാരി കൊച്ചമ്മിണി പടിപ്പുര കേറിയിടാൻ കഴിവുള്ളോള്. തറക്കൽ കാവില് തലപ്പൊലി നാള് ധൃതിയിൽ മനക്കലെ കോടി ഞാനും. കയ്യിലും തലയിലും ഭാണ്ഡങ്ങൾ പേറി പടിപ്പുര ഇറങ്ങി നടന്നിടവേ ഒരു പിഞ്ചു കുഞ്ഞിൻ കരച്ചിൽ അറിയാതെ മനസ്സിൽ തോന്നിയതോ. തലയിലെ ഭാണ്ഡത്തിൽ എന്തോ അനങ്ങുന്നു. കാര്യമറിഞ്ഞു ഞാൻ തരിച്ചുപോയി. തിരികെയോടി ഞാൻ മനക്കിൽ ചെന്നു നിന്നപ്പോൾ കാത്തു നിൽക്കുന്നു ആത്മാര്. കണ്ടവന്റെ വിഴുപ്പും പേറി മനക്കിലേക്ക് വന്നിരിക്കുന്നു അശ്രീകരം. ആകെ പകച്ചുപോയി ഇനി എന്തു ചെയ്യുമെന്നറിയാതെ. അമ്മയല്ലെങ്കിലുമെൻ പെൺമാനസം ആർദ്രമായി വിതുമ്പി നിന്നു. പിഞ്ചു കുഞ്ഞിനെ കൈകളിലേന്തി തല താഴ്ത്തി പടിപ്പുര ഇറങ്ങി. നാട്ടാർക്കു മുന്നിൽ പരിഹാസമാ. വീട്ടാർക്കു ഞാൻ തീര അപമാനമായി. സ്നേഹിച്ച പുരുഷനും കൈവിട്ടുവെന്നെ. കുഞ്ചു കുഞ്ഞിനെ ഞാനെന്തു ചെയ്യാൻ. വിഴുപ്പെല്ലാം വെളുപ്പാക്കും വെള്ളോത്തിയമ്മിണിക്കു ആരാന്റെ വിഴുപ്പിന്റെ പഴി ജീവിതം. മേലാളർ കീഴാളർ ഇരട്ട ത്രാസിലെ നീതികൾ. സത്യത്തെ മറയ്ക്കുവാനാവില്ല ഒരിക്കലും. വളരുമി സത്യം നാളെ നാടിന്റെ സത്യമായി വളരും. നാടിന്റെ സത്യമായി വളരും. വിഴുപ്പെല്ലാം വെളുപ്പാക്കും വെള്ളോത്തിയമ്മിണിക്കു ആരാന്റെ വിഴുപ്പിന്റെ പഴി ജീവിതം. ആരാന്റെ വിഴുപ്പിന്റെ പഴി ജീവിതം.